Assalamualaikum. Welcome back to Tuttuze kitchen. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മത്തി കൊണ്ടുള്ള ഒരു വിഭവമാണ്. ഇതിനെ നമ്മൾ വറ്റൽ മത്തിക്കറി, വറ്റൽ മുളകൊക്കെ ഇട്ടിട്ടുള്ള ഒരു മത്തിക്കറിയാണ്. അത് എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു 6 മത്തി എടുത്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഡിഷിന്റെ പേര് പോലെ തന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ വറ്റൽ മുളകൊക്കെ ചേർത്തിട്ടാണ് ഈ മത്തിക്കറി ഉണ്ടാക്കുന്നത്. നമ്മൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടി വെച്ചിട്ടുണ്ട്, നല്ലപോലെ ചൂടായി വന്നു. ഇനി അതിനകത്തേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഏതാണോ പ്രിഫർ ചെയ്യുന്നത് അത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 6 അല്ലി വെളുത്തുള്ളി നല്ലപോലെ ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാളയ്ക്ക് പകരം നമുക്ക് ഉള്ളി ആയാലും ചേർക്കാം. ഞാനിവിടെ ഒരു 3 ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കാരണം ഒന്നും കുറച്ചരിയണമെന്നില്ല, ഏകദേശം ഈ ഒരു കണക്കിൽ തന്നെ അരിഞ്ഞെടുത്താൽ മതി. ഇനി ഈ സവാള ഒന്ന് വഴണ്ട് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. സവാള ഒന്ന് വഴന്ന് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ തക്കാളി ആയതുകൊണ്ട് 1.5 തക്കാളി എടുത്തിട്ടുണ്ട്. ഏകദേശം ചെറുതായിട്ട് അരിഞ്ഞെടുപ്പിക്കുന്നതാണ്. വലിയ തക്കാളിയാണെങ്കിൽ 1 തക്കാളി വരെ എടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ മുഴുവൻ തക്കാളിയും സവാളയും ഒന്ന് വഴന്ന് വരണം. ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്ക് വെളിച്ചെണ്ണ കുറവാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം 1 ടേബിൾ സ്പൂൺ കൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കണം. നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് മീഡിയം സിമ്മിലിട്ടിട്ട് മൂടി വയ്ക്കാം. മൂടി വയ്ക്കുമ്പോൾ വേഗം ഒന്ന് സവാള ഒന്ന് വഴന്നു വരും. അതേപോലെ തന്നെ തക്കാളിയും കൂടെ ഒന്ന് വഴന്നു വരും. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തു. ഇനി ഒന്ന് മൂടി വയ്ക്കാം. മീഡിയം സിമ്മിലേക്ക് ഇടുക. ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നല്ലപോലെ വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് അതിനകത്തേക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു 3 കുടംപുളി എടുത്തിട്ടുണ്ട്. 3 കുടംപുളി ഒന്ന് കഴുകി ചെറുതായിട്ട് പീസാക്കിയാണ് ഇട്ടിരിക്കുന്നത്. കുടംപുളിയുടെ പുളി അനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി. പൊടിയുടെ അളവ് പറയുന്നതിൽ ഒരു ചെറിയ തെറ്റ് വന്നിട്ടുണ്ട്. 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. മുളക് പൊടിയുടെ എരിവ് അനുസരിച്ചിട്ട് അത് മാറ്റി കൊടുക്കാം. ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അടുത്തായിട്ട് 1/2 ടേബിൾ സ്പൂൺ വറ്റൽ മുളക് പൊടിച്ച് വെച്ചതാണ്. കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. കാരണം നമ്മുടെ കറിയുടെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വറ്റലാണല്ലോ. അപ്പോൾ നമുക്കൊരു 1/4 ടേബിൾ സ്പൂൺ കൂടെ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിനകത്തേക്ക് മത്തി ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് നമ്മുടെ ഈ മസാലേനെ ഒന്ന് ഈ അരുഭാഗത്തേക്ക് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഏകദേശം ഒരു ബെഡ് പോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇവിടെ നമ്മൾ മത്തി എടുക്കുമ്പോൾ നമ്മൾ മത്തി ഫ്രൈ ചെയ്യാനൊക്കെ എടുക്കുന്ന പോലെ വരഞ്ഞ് വേണം എടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ആ മസാല മത്തിയുടെ ഉള്ളിലേക്ക് കയറത്തുള്ളൂ. ഞാൻ ഏകദേശം ഒരു 6 മത്തി എടുത്തിട്ടുണ്ട്. ഇനി 6 മത്തിയും ഈ മസാലയിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ മത്തി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബെഡ് പോലെ വെച്ചിരുന്ന മസാല മത്തിയുടെ മുകളിലേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമാണ് മസാല നമ്മൾ മത്തി വരഞ്ഞതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ മത്തിയുടെ ഫുൾ ഉള്ളിലേക്ക് കയറത്തുള്ളൂ. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരല്പം കൂടെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാരണം മീനിലേക്ക് ചിലപ്പോൾ ഉപ്പ് പിടിക്കാൻ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്ത് കാണത്തില്ലായിരിക്കാം. കുറച്ചും കൂടെ ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. ഉപ്പൊക്കെ നമ്മുടെ അളവിന് തന്നെ ചേർത്ത് കൊടുക്കാം.
നമുക്ക് ഇതിനകത്തേക്ക് ഒരു അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഏകദേശം ആ മത്തി ഒന്ന് മുങ്ങിക്കിടക്കുന്നത് വരെ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ അധികം വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഇനി നമുക്കിതിനെ മൂടി വെച്ചിട്ട് മീൻ വേകാൻ എടുക്കുന്ന ടൈം വരെ മൂടി വെക്കാം. ഏകദേശം ഒരു 5 മിനിറ്റിനുള്ളിൽ മീൻ വെന്ത് വരും. മാത്രമല്ല ഫ്ലെയിം എപ്പോഴും മീഡിയത്തിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം മീനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. കുടംപുളിയുടെ പുളിയൊക്കെ ചാറിലേക്ക് നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ വളരെ എളുപ്പത്തിൽ തേങ്ങയൊന്നും ഇല്ലാതെ നല്ല വറ്റൽ മുളക് ഉപയോഗിച്ചിട്ട് ഒരു മത്തിക്കറി റെഡിയാക്കിയിരിക്കുകയാണ്. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി വീട്ടിൽ മത്തി വാങ്ങിക്കുമ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. നമുക്കിനി നല്ല റെസിപ്പീസ് ആയിട്ട് കാണാം. അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്. നിങ്ങൾ ഇതുവരെ ടുട്ടൂസ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻസ് വേഗം കിട്ടാനായിട്ട് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.